Hi dears. Let's continue our story. The baby elephant. Okay. In previous class, we learned എന്താണ് the baby elephant still sad. ഇപ്പോഴും എന്താണ് വളരെ സാഡാണ് അല്ലേ? ആൻഡ് എന്താണ് his friends എന്താണ് trying to make him happy. അവനെ ഹാപ്പിയാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബട്ട് നോ യൂസ് അല്ലേ? ഒരു ഉദ്യോഗയിലായി അവർ എത്ര നോക്കിയിട്ടും അവൻ എന്ത് ചെയ്യുന്നില്ല, ഹാപ്പി ആവുന്നില്ല. നമുക്ക് നോക്കാം. ലെറ്റ്സ് സീ വാട്ട് ഹാപ്പൻ നെക്സ്റ്റ്. നോക്കിയേ, ലുക്ക് അറ്റ് ദ പിക്ചർ. ഹി സ്റ്റിൽ സാഡ്. ഓൾ സാഡാണ് അല്ലേ? ഉണ്ടോ ഇരിക്കുന്നത് കണ്ടോ? വളരെ സാഡല്ലേ? നോക്കി വളരെ സങ്കടത്തോടു കൂടി ആയിരിക്കുന്നു അല്ലേ? നോക്കി എന്താ നോക്കി. ഐ ഡോണ്ട് ലുക്ക് ഗുഡ്. ഐ ഡോണ്ട് ലുക്ക് ഗുഡ്. എന്താണ് നല്ലൊന്നും അല്ല കാണാന്, ഒന്നുമല്ല. ഐ ഡോണ്ട് വാണ്ട് ടു ബി ആൻ എലഫന്റ്. ഐ ഡോണ്ട് വാണ്ട് ടു ബി ആൻ എലഫന്റ്. ഞാനൊരു എന്താണ് എലഫന്റ് ആയിട്ടിരിക്കാനേ എനിക്ക് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. ഐ ഡോണ്ട് വാണ്ട് ടു ബി ആൻ എലഫന്റ്. എനിക്ക് എന്താണ് എലഫന്റ് ആയിട്ട് ഇരിക്കണ്ട. ഐ വാണ്ട് ടു ബി സംവൺ എൽസ്. ഐ വാണ്ട് ടു ബി സംവൺ എൽസ്. എനിക്ക് വേറെ ആരേലും ആയാൽ മതി, എനിക്ക് എലഫന്റ് ആവണ്ട. And to be someone else, വേറെ ആരെങ്കിലുമൊക്കെ ആയാൽ മതി. The baby elephant started crying. The baby elephant started crying. എന്ത് ചെയ്യാണ്? കരയാൻ തുടങ്ങി. എങ്ങനെ പറഞ്ഞിട്ടാ? എനിക്ക് എലഫന്റ് ആയിട്ട് ഇരിക്കണ്ട, എനിക്ക് വേറെ ആരെങ്കിലും ഒക്കെ ആയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി. കണ്ടോ? എന്താ ഒന്നുകൂടെ നോക്കി. ഐ ഡോണ്ട് ലുക്ക് ഗുഡ്. ഐ ഡോണ്ട് ലുക്ക് ഗുഡ്. ഐ ഡോണ്ട് വാണ്ട് ടു ബി ആൻ എലഫന്റ്. ഐ വാണ്ട് ടു ബി someone else. The baby elephant started crying. What will the baby elephant do now? Question നോക്കിയേ. What will the baby elephant do now? ഇനി baby elephant എന്തായിരിക്കും ചെയ്യുക? ഇപ്പോഴും സങ്കടമാണ്. എനിക്ക് elephant ആയിട്ട് ഇരിക്കണ്ടെന്നാ പറയുന്നത്. ഇതൊന്നും ചെയ്യുമായിരിക്കുമോ? എന്താ തോന്നുന്നേ? എന്തെങ്കിലും ചെയ്യുമോ? anybody help him? നീ ആരെങ്കിലും സഹായിച്ചിരിക്കുമോ? anybody help him? ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടാവുമോ? മക്കൾക്ക് എന്താ തോന്നുന്നത്? യെസ് ഓർ നോ? മക്കളെ രണ്ടും നോക്കിയിട്ട് ടീച്ചർ നന്നാ പറഞ്ഞിട്ട് തരണം കേട്ടോ. ഓക്കെ ഓക്കെ മക്കളെ, ഇത്ര മതി ഇന്നത്തെ ക്ലാസ്സിൽ. മക്കളെല്ലാവരും 5 ടൈം വായിക്കുക, ടീച്ചറിന് വീഡിയോ ഇട്ട് തരാം. ഓക്കെ ഓക്കെ മക്കളെ, സീ യു നെക്സ്റ്റ് ക്ലാസ്.